ആശാകിരണങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആശാപ്രിയ ജോസഫ്. നമുക്ക് ഇന്ന് രണ്ട് സെന്റൻസ് നോക്കാം. ദി ട്രെയിൻ ഹാസ് ലെഫ്റ്റ്, ദി ട്രെയിൻ ലെഫ്റ്റ്. എപ്പോഴും നമ്മളെ കൺഫ്യൂസ് ചെയ്യിക്കുന്ന ഒരു കാര്യമാണല്ലേ ഇത്. ദി ട്രെയിൻ ഹാസ് ലെഫ്റ്റ് എന്ന് പറഞ്ഞാലും ദി ട്രെയിൻ ലെഫ്റ്റ് എന്ന് പറഞ്ഞാലും ഇത് തമ്മിൽ എന്ത് ഡിഫറൻസ് ആണ് ഉണ്ടാക്കുന്നത്? അതോടൊപ്പം തന്നെ സ്പീക്കിങ്ങിൽ നമ്മൾ എന്താണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് എങ്ങനെ സ്പീക്കിംഗ് കുറച്ചുകൂടി ഇഫക്റ്റീവ് ആക്കാം, ഇങ്ങനെ ഈ രണ്ട് പാർട്ട് ചേർന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പാർട്ട് 1 നമ്മൾ ഈ സ്ട്രക്ചറിനെ പറ്റി സംസാരിക്കും, പാർട്ട് 2 നമ്മൾ സ്പീക്കിങ്ങിനെ പറ്റി സംസാരിക്കും. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഈ സെൻറ്റൻസസ് നോക്കാം അല്ലേ. ദി ട്രെയിൻ ലെഫ്റ്റ് എന്താണ് അതിൻ്റെ അർത്ഥം? ആ ട്രെയിനിൻ്റെ കൂടെ നമ്മൾ യൂസ് ചെയ്തത് പാസ്റ്റ് ടെൻസ് ആണ്. അപ്പോൾ ട്രെയിൻ പോയി. പക്ഷെ ദ ട്രെയിൻ ഹാസ് ലെഫ്റ്റ് എന്ന് പറഞ്ഞാലോ, ഇത് കുറച്ച് മുമ്പ് ട്രെയിൻ പോയതേ ഉള്ളൂ. അപ്പോൾ പാസ്റ്റ് ടെൻസ് യൂസ് ചെയ്യുമ്പോൾ, ഒരു സബ്ജക്റ്റിൻ്റെ കൂടെ പാസ്റ്റ് ടെൻസ് യൂസ് ചെയ്യുമ്പോൾ ഇറ്റ് ഷോസ് ആക്ഷൻസ് വിച്ച് ഹാപ്പൻ ഇൻ ദ ഡിസ്റ്റന്റ് പാസ്റ്റ്. ബട്ട് അറ്റ് ദ സെയിം ടൈം ഹാസും ഹാവും ഇതിൻ്റെ കൂടെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ നമ്മൾ യൂസ് ചെയ്യുമ്പോഴോ ഇറ്റ് ഷോസ് ആക്ഷൻസ് വിച്ച് ഹാപ്പൻഡ് ഇൻ ദ റീസെന്റ് പാസ്റ്റ്. കിട്ടിക്കാണുമല്ലോ. കുറച്ച് മുമ്പ് നടന്ന കാര്യങ്ങളാണ് ഹാസ് ഹാവ് പ്ലസ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ മെൻഷൻ ചെയ്യുന്നത്. എന്നാൽ കുറച്ച് മുന്നേ നടന്ന കാര്യങ്ങളാണ് പാസ്റ്റ് ടെൻസ് വെച്ച് നമ്മൾ മെൻഷൻ ചെയ്യുന്നത്. കുറച്ചുകൂടി എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ പറയാണ് ഐ ഹാവ് കംപ്ലീറ്റഡ് മൈ ബിടെക്. ഐ കംപ്ലീറ്റഡ് മൈ ബിടെക് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഞാൻ കുറച്ച് നാളെയുള്ളൂ ബിടെക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഏത് പറയും? ഐ ഹാവ് കംപ്ലീറ്റഡ് മൈ ബിടെക് അല്ലേ. എന്നാൽ കുറച്ച് നാളുകളായി. ഫോർ എക്സാമ്പിൾ, ഐ കംപ്ലീറ്റഡ് മൈ ബിടെക് in 2010. Okay. Or maybe we can say I completed my BTech in 2005. See, it happened in the distant past. അല്ലേ, കുറേ നാളുകൾക്ക് മുമ്പ് നടന്നൊരു കാര്യമാണ്. ഇനി ഞാൻ നിങ്ങളോട് പറയാണ് I have just had my breakfast. ഞാൻ കുറച്ച് മുമ്പ് നിങ്ങളോട് സംസാരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞതേ ഉള്ളൂ. ഐ ഹാവ് ജസ്റ്റ് ഫിനിഷ് മൈ വർക്ക്. ഐ ഹാവൻറ്റ് ഫിനിഷ് മൈ വർക്ക്. എന്നാൽ ഐ ഫിനിഷ് മൈ വർക്ക്. ഇപ്പോൾ ഡിഫറൻസ് മനസ്സിലായല്ലോ. ഐ ഹാവ് ജസ്റ്റ് ഫിനിഷ് മൈ വർക്ക്. ഇത് കുറച്ച് മുമ്പ് ഞാൻ എൻ്റെ ജോലികൾ ചെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ. ഇനി ഞാൻ എൻ്റെ ജോലികൾ ചെയ്ത് തീർത്തു. ഐ ഫിനിഷ് മൈ വർക്ക്. അപ്പോൾ നമുക്ക് അത് കൺക്ലൂഡ് ചെയ്യുമ്പോൾ ഹാസ് ഹാവ് പ്ലസ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം അല്ലെങ്കിൽ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് എന്താണിത് കാണിക്കുന്നത്? റീസെന്റ് പാസ്റ്റിൽ നടന്ന കാര്യങ്ങൾ, കുറച്ച് മുന്നേ നടന്ന കാര്യങ്ങളാണ് അതുകൊണ്ട് നമ്മൾ പറയുന്നത്. ഇപ്പോൾ ഈ കാര്യങ്ങൾ വളരെ വളരെ ക്ലിയർ ആയില്ലേ? ഇനി ഹാസും ഹാവും ചേർക്കുമ്പോഴും ഇനി വെറുതെ പാസ്റ്റ് ടെൻസ് ഒരു സബ്ജക്റ്റിൻ്റെ കൂടെ ചേർക്കുമ്പോഴും ഉള്ള ഡിഫറൻസ് നന്നായിട്ട് മനസ്സിലായില്ലേ? ഇനി നമുക്ക് പാർട്ട് 2 പോകാം. സ്പീക്കിങ്ങിൽ നമ്മൾ വരുത്തുന്ന ഒരു കോമൺ മിസ്റ്റേക്കിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. സാധാരണ നമ്മളോട് എല്ലാവരും നമ്മുടെ വീട് എവിടെയാണ്, നമ്മൾ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അത് ഫോമലായിട്ടാണെങ്കിലും ഇൻഫോമലായിട്ടാണെങ്കിലും നമ്മൾ വളരെ ഹാപ്പി ആയിട്ട് മറുപടി പറയും. പക്ഷേ ഇംഗ്ലീഷിൽ നമ്മളോട് സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയുക, അല്ലെങ്കിൽ നമ്മൾ എവിടെ നിന്നാണ് വന്നത്, നമ്മൾ ആരാണ്, എന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ തന്നെ നമ്മൾ ഭയങ്കര കോൺഷ്യസ് ആവും. എന്നിട്ട് നമ്മൾ 2-3 സെൻറ്റൻസ് കോമൺ ആയിട്ട് ഇങ്ങനെ പറയും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, മൈ നെയിം ഇസ് ആശാപ്രിയ ജോസഫ്, ഐ കം ഫ്രം എറണാകുളം, മൈ ഫാമിലി കൺസിസ്റ്റ് ഓഫ് മൈ ഫാദർ, മദർ ആൻഡ് മൈ ബ്രദർ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇനി ഇതിൻ്റെ നേരെ ഒന്ന് മലയാളിവൽക്കരിച്ച് നോക്കിക്കേ, അല്ലെങ്കിൽ ഇതൊന്ന് ട്രാൻസ്ലേറ്റ് മലയാളത്തിലേക്ക് ചെയ്ത് നോക്കിക്കേ. എങ്ങനെയാണ് ഞാൻ പറയുന്നത്? എൻ്റെ പേര് ആശാപ്രിയ ജോസഫ് എന്നാണ്. ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും ബ്രദറും ഉണ്ട് എന്ന് ഞാൻ സംസാരിച്ചാൽ നിങ്ങൾ എന്തു പറയും? അയ്യോ, അവർക്ക് എന്തോ പ്രശ്നമുണ്ട് അല്ലേ, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഓക്വേർഡായിട്ട് ഫീൽ ചെയ്യും. ശരിയല്ലേ? പക്ഷെ ഇങ്ങനെയല്ലേ നമ്മൾ പലപ്പോഴും ഇംഗ്ലീഷ് പറയണത്. നമ്മളോട് ആരെങ്കിലും ഇപ്പോൾ ഇൻ്റർവ്യൂവിനാണെങ്കിലും എപ്പോഴാണെങ്കിലും നമ്മളോട് ഇങ്ങനെ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഭയങ്കര കോൺഷ്യസ് ആയിട്ട് നമ്മൾ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്.
പക്ഷെ ഒരു ഇംഗ്ലീഷ് മൂവി വാച്ച് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു സ്പീച്ച് നമ്മൾ കേൾക്കുമ്പോഴോ ഇങ്ങനെയൊന്നും അല്ല അവർ സംസാരിക്കുന്നത്, അല്ലേ? നമ്മൾ മലയാളം പറയുമ്പോഴും ഞാൻ ഈ പറഞ്ഞതുപോലെയല്ല നമ്മൾ മലയാളം പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ സെൻറ്റൻസുകളെ തമ്മിൽ യോജിപ്പിക്കുന്ന എന്തോ ഒന്നുണ്ട്. അപ്പോൾ എന്താണ് ഇവിടെ ചേർക്കേണ്ടത്? കണക്റ്റേഴ്സ്. അതായത് രണ്ട് സെൻറ്റൻസുകൾ തമ്മിൽ കൂട്ടി യോജിപ്പിക്കാൻ ഉപയോഗിക്കുന്ന കണക്റ്റേഴ്സ് അവിടെ വന്നില്ല. സാധാരണ നമ്മൾ മലയാളം പറയുമ്പം ഓട്ടോമാറ്റിക്കലി നമുക്ക് കണക്റ്റേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ചില സൗണ്ട്സ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇംഗ്ലീഷ് പറയുമ്പോഴും അത് വരേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് കണക്റ്റേഴ്സ് 4 കണക്റ്റേഴ്സാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇനി വരുന്ന വീഡിയോകളിൽ നമ്മൾ കൂടുതലായിട്ട് കണക്റ്റേഴ്സിനെ പറ്റി പഠിക്കും. ഫസ്റ്റ് വൺ ഈസ് ഹൗഎവർ. എവിടെയാണ് ഈ ഹൗഎവർ യൂസ് ചെയ്യുന്നത്? നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. I have a lot of work to do. However, I have promised to go with her. I have a lot of work to do. However, I promised to go with her. See, automatically I have a lot of words. But since I have promised, I am going with her. കിട്ടിയോ? അപ്പോൾ നമ്മൾ പറഞ്ഞ ഒരു സെൻറ്റൻസിൻ്റെ ഓപ്പോസിറ്റ് മീനിങ് ആണ്, കോൺട്രാസ്റ്റ് മീനിങ് ആണ് ഇവിടെ വരുന്നത്. നെക്സ്റ്റ് വൺ ഇസ് ആൻഡ്. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു സിമ്പിൾ എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഐ ഹാവ് എ പാൻ ആൻഡ് എ പെൻസിൽ. സി, എനിക്കൊരു പെന്നും പെൻസിലും ഉണ്ട്. But. Next one is but. He is slow but steady. I like sweets, but my brother doesn't like it. Opposite view ആണ് അവിടെ വരുന്നത്. Last one is nevertheless. Means opposite idea തന്നെയാണ് ഇവിടെയും വരുന്നത്. Arjun was very, very tired. Nevertheless, he kept on working. Arjun was very, very tired. Nevertheless, he kept on working. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ലേ? ഇനി ആശാകിരണങ്ങൾ എന്ന ചാനലിൽ പ്ലേലിസ്റ്റിൽ ഇംഗ്ലീഷ് എളുപ്പത്തിൽ സംസാരിക്കാം എന്ന സെക്ഷനിൽ നമ്മൾ ഇംഗ്ലീഷിൽ ചെയ്ത വീഡിയോസ് എല്ലാം കിടപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അത് പോയി കാണണമേ. അതുപോലെ ഇത് നോട്ട്ബുക്കിൽ എഴുതി വെച്ച് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യും, നിങ്ങൾക്ക് സംസാരിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ട്, എന്നെക്കൊണ്ട് അതൊന്നും സാധിക്കില്ല, അല്ലെങ്കിൽ ഞാൻ എത്രയോ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തതാണ്, എന്തെല്ലാം കേട്ടതാണ്. ഇല്ല, യു ക്യാൻ ഡു ഇറ്റ്. തീർച്ചയായിട്ടും നത്തിങ് ഈസ് ഇമ്പോസിബിൾ ഇൻ ദിസ് വേൾഡ് ഇഫ് യു ട്രൈ ഹാർഡ്. അതുപോലെ ഈ ചാനലിലെ വീഡിയോകൾ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എത്രയും പെട്ടെന്ന് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. നിങ്ങളെ കോമെൻറ്റ്സ് പറയുക. ഐ എം വെയിറ്റിംഗ് ഫോർ യുവർ കമൻറ്റ്സ് ആൻഡ് താങ്ക് യു ഫോർ യുവർ സപ്പോർട്ട്. ബൈ ബൈ.